എറണാകുളം ജില്ലയിൽ അധികം ആളുകൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ഫോറസ്റ്റ് റൂട്ടുണ്ട്. ആനയും കരടിയും കടുവയുമുള്ള കാട്ടുവഴി. പോകുന്ന വഴിയിൽ ടിക്കറ്റ് ഒന്നും എടുക്കാതെ സേഫായി കുളിക്കാൻ കഴിയുന്ന വെള്ളച്ചാട്ടവും മനോഹരമായ പുഴയും ഡാമും ഇവിടെ വരുന്നവർക്ക് ആസ്വദിക്കാവുന്നതാണ്. പോകുന്ന വഴിയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഇടമലയാർ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വരെയാണ് ആളുകൾക്ക് പോകാൻ സാധിക്കുന്നത്. ഏകദേശം 16 കിലോമീറ്റർ ആണ് ഈ റോഡിന്റെ നീളമെന്ന് പറയുന്നത്. പോകുന്ന വഴിയും വഴിയിലെ കാഴ്ചകളും വെള്ളച്ചാട്ടവും പുഴയും എല്ലാം അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഈ വഴി ഒന്ന് യാത്ര ചെയ്ത് നോക്കുക.